നല്ല വർക്കൗട്ടും നല്ല ഫെസിലിറ്റീസ് എല്ലാം കൊണ്ട് സൂപ്പർ വൈബാണ് ഇവിടെ. ഇവന്റെ നാട്ടില് കാണിക്കാത്ത പല നമ്പറുകളും ഇവൻ ഇവിടെ കാണിക്കും. തല മുട്ടിക്കണ ആരോഗ്യപരമായിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂല്ല. നമുക്ക് ഓടാനും ചാടാനും പറ്റിയ പ്രായം, പ്രായത്തിൽ മാക്സിമം ഹെൽത്ത് നോക്കുക, ഫ്യൂച്ചറിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലെ. നിന്റെ സംസാരം കേൾക്കണം, കാരണം നീ എപ്പോഴും മസിൽ പിടിച്ചുകൊണ്ട് എടുക്കണ ആളല്ലേ. വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. പക്ഷേ നമസ്കാരം എല്ലാവർക്കും, സെല്ലു സാബിന്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നുണയായി പോകും. മാസത്തിൽ 4 ദിവസം ഇവിടെ വന്ന് വർത്താനം മാത്രം പറയാൻ വേണ്ടി വരുന്ന ആളാണ് ഞാൻ. അപ്പൊ ഞങ്ങളുടെ കൈപ്രയിലെ ബോഡി മെക്കാനിക്സിലാണ് ഇപ്പൊ നിലവിലുള്ളത്. രാവിലെ തന്നെ ആരോഗ്യത്തിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ. ഇതാണ് ശ്രീമൂല നേരത്തെ ഞങ്ങളുടെ ജിം. ഇവിടുത്തെ ഇൻഫോ പാർക്കിലെ മെയിൻ ആളുകൾ, അതുപോലെ തന്നെ ബിസിനസ് മേഖലയിലെ ബിസിനസ് മാഗ്നറ്റുകളൊക്കെ ഇവിടെ വന്നിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ചു കണ്ടോ, ഞാൻ പറയില്ലേ, ഇൻഫോ പാർക്കിലെ മെയിൻ ഹെഡൊക്കെ ഇവിടെ വന്നാണ് പ്രാക്ടീസ് തന്നെ നടത്തുന്നത്. എൻ്റെ ആശാൻ, മെയിൻ ആശാൻ ഫിസിക്കലായിട്ട് ദിവസം ഫുൾ. പുതിയ യങ്സ്റ്റേഴ്സിനോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യാം ആണല്ലേ. ഞങ്ങളുടെ ഇവിടുത്തെ ഇപ്പോഴും ഈ മധുര എത്ര എത്ര വയസ്സുണ്ടാവും ചേട്ടന്? വയസ്സ് പറയാം. അതെ, പക്ഷെ ഇപ്പോഴും ജിമ്മില് സജീവ സാന്നിധ്യമാണ് അല്ലേ. ശരിക്കും ചേച്ചിയാണോ അവനെ ട്രെയിൻ ചെയ്യുന്നത്? ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ മിൻമിനി ചേച്ചിട്ടാ. ഈ മധുര 17-ലും സൗന്ദര്യത്തെ കാത്തു സൂക്ഷിക്കാൻ ഇത്രയധികം അല്ലേ, സുംബ ഡാൻസ് ഒക്കെ കളിച്ച് ഏറ്റവും പ്രശസ്തി നേടിയ ഞങ്ങളുടെ മിൻമിനി ചേച്ചി. കളിച്ചു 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 തൗട്ടി പൊളിക്കാ. പിന്നെ പ്രായം കൂടുന്തോറും നമ്മുടെ ഹെൽത്ത് മോശമായി വരും. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്വീ ഏജ് ആണ്, നമുക്ക് ഓടാനും ചാടാനും പറ്റിയ പ്രായമാണ്. ഈ പ്രായത്തിൽ മാക്സിമം ഹെൽത്ത് നോക്കാം, നമുക്ക് ഫ്യൂച്ചറിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലെ. ഒരു ജിമ്മിലെ ഏറ്റവും ഇൻസ്ട്രക്ഷനോടുകൂടി വളരെ പക്കയോടുകൂടി വരുന്ന ഒരു ക്ലാസ്സിൽ എത്ര വൈകി വന്നാലും നന്നായിട്ട് പരീക്ഷയുടെ സമയത്ത് ഒന്നാം സ്ഥാനം നേടുന്ന ഒരാളുണ്ടാവും. ആ ആളാരാന്നറിയോ? ഇവന്റെ നാട്ടില് കാണിക്കാത്ത പല നമ്പറുകളും ഇവൻ ഇവിടെ കാണിക്കും. ഇവന്റെ നാട്ടിലുള്ളവർ കണ്ടോട്ടോ, കണ്ടേ തല മുട്ടിക്കണ ഇവന്റെ ഓരോ നമ്പറുകൾ. നമ്മളിവിടെ രാവിലെ എപ്പോഴും ജിമ്മിൽ വരുന്നത്, ഞാൻ ജിമ്മിൽ വന്നാണ് പരിചയപ്പെട്ടേട്ടോ. അപ്പൊ അതുമല്ല, ഞാൻ അതിന് മുമ്പ് വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ വീഡിയോ കണ്ടിട്ട് റോഡിന്റെ വിഷയങ്ങൾ ഇതെല്ലാം ഞാൻ കാണാറുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആഗ്രോ ട്രാവൽ എന്നാണ്. ഞാൻ കൃഷിനെ സംബന്ധമാണ്, അത് മാത്രമല്ല കേട്ടോ, ഫാമിലി വ്ലോഗ് ചേട്ടന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ചേട്ടന്റെ വിശേഷങ്ങൾ, വീട്ടിലെ കൃഷി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഒരു ഹായ് പറഞ്ഞു കേട്ടാ. ജിമ്മന്മാരെന്ന് പറയുന്നത് പല ആളുകൾക്കും തമാശ കഥാപാത്രങ്ങളായിരിക്കും. പക്ഷേ ഫിസിക്കിനെ എത്രത്തോളം സ്നേഹിക്കുന്ന, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് ഇരിക്കണമെന്നുള്ള അതിയായ വാശിയുള്ളവരായിട്ടാണ് എനിക്ക് പലപ്പോഴും ഇവിടെ വരുമ്പോഴൊക്കെ തോന്നിയിട്ടുള്ളൂ. അതങ്ങനെ തന്നെയല്ലേ ബ്രോ? ശരിയാണ്, ശരിയല്ലേ? നിങ്ങൾക്കിതൊരു തമാശയായിട്ടൊക്കെ ചിലപ്പോൾ കാണും, പക്ഷെ കാണുന്ന ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ബാധ്യത തന്നെയാണ്. ഇത്ര തമാശയിലൊക്കെ ഇത് സംസാരിക്കുന്നത് വേ നടുകളർന്നോട്ട്, ആവശ്യമില്ലാത്ത പണിയൊക്കെ എടുക്കലേട്ടാ. വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. പക്ഷേ രാവിലെ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു എനർജറ്റിക് മോഡിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ദിവസം. എനിക്ക് വൈകുന്നേരം ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് രാവിലെയാണ്. രാവിലെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹോൾ ഡേ നമുക്ക് എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും. ഇതാണ് ഞങ്ങളുടെ ആശാൻ എന്ന് പറയുന്ന ആള്, ട്രെയിനർ. ഇവിടുത്തെ മെയിൻ ട്രെയിനറിന്റെ ആള് വന്നിട്ടില്ല, അഖിൽ സാറ്. വർക്കൗട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മള് എന്താ പറയാ, ഡെയിലി വരാൻ വേണ്ടിയിട്ടായിട്ട് നമ്മൾ നോക്കുക, ഡെയിലി വരിക. ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും വന്ന് വർക്കൗട്ട് ചെയ്യുക. നിന്റെ ഉദ്ദേശം തന്നെ പറഞ്ഞ, അതായത് ഈ ക്യാമറ പിടി ആ നേരം കൊണ്ട് നീ 1.5 മണിക്കൂർ വർക്കൗട്ട് ചെയ്ത നീ കളിയിൽ ഇതായി പാർത്തോട്ട് വരും. പണ്ടേ ഫുട്ബോൾ കളിച്ചിട്ട് കാലിന്റെ ലിഗ്മെന്റ് പൊട്ടിയതിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് ജിമ്മിൽ വന്നു തുടങ്ങുക. അപ്പൊ ജിമ്മില് വരുമ്പോ കിട്ടുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ
ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സംഭവമാണ്. അതെല്ലാവർക്കും പറ്റൂല. രാവിലെ എഴുന്നേറ്റ് ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് ജിമ്മിലേക്ക് എഴുന്നേറ്റ് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകൾക്കും ശരീരത്തിൻ്റെ ഒരു സമയം എത്തുമ്പോഴാണ്, എന്തെങ്കിലും അസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ പ്രഷറൊക്കെ വരും എന്ന് പറയുമ്പോഴാണ് എല്ലാവരും ജിമ്മിലേക്ക് ഓടി വരാം. പക്ഷെ ഇവിടെ വരുമ്പോൾ എല്ലാവരും ആ മൈൻഡിലുള്ള ആളുകളായിരിക്കും. അവർ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന സഫീറിനെ പോലുള്ള ഗ്ലാമറുള്ള ആളുകൾ, മിൻചേച്ചിനെ പോലുള്ള ആളുകൾ ഇവിടെ വരുമ്പോൾ ഒരു പോസിറ്റീവാണ്. പിന്നെ ഇവിടുത്തെ ട്രെയിനർമാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ കാലിന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി മാത്രം മാസത്തിലൊരു 4-5 തവണ വേണ്ടി മാത്രമേ ഞാനിവിടെ വരലുള്ളൂ. പക്ഷേ നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായതുകൊണ്ട് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. നല്ലൊരു പോസിറ്റീവ് ആണ്. വർക്കൗട്ടൊക്കെ ചെയ്ത് ഞങ്ങളുടെ ഈ ജിമ്മ് സൂപ്പർ വൈബാണ്. ഞങ്ങളെല്ലാവരും നന്നായി മെൻ്റലി ഫിസിക്കലി എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ബോഡി മെക്കാനിക്സ്. ഇവിടെ കിട്ടുന്ന ഒരു ഇതും ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്ത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവിടെ വരുന്ന ജിമ്മിലെ എല്ലാവരും ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ട് മെൻ്റലി. ഇത്രയും വൈബുള്ളൊരു ജിമ്മ് ഇതുവരെ ഞാൻ പല ജിമ്മിലും പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഭംഗിയുള്ളൊരു ജിമ്മ്. ഇവിടുന്ന് കുറച്ച് ദിവസം നമ്മൾ വരാതിരിക്കുമ്പോഴാണ് നമുക്ക് എല്ലാം മിസ്സാവണത്. നല്ല വർക്കൗട്ട്, നല്ല ഫെസിലിറ്റീസ്, എല്ലാം കൊണ്ട് സൂപ്പർ വൈബാണ് ഇവിടെ. പിന്നെ വൈകുന്നേരം വരെ വർക്കൗട്ടിൻ്റെ പല പല വേർഷൻസാണ്. അതിനകത്ത് സുംബ വരുന്നുണ്ട്, അതിനകത്ത് യോഗ വരുന്നുണ്ട്, ഫിസിക്കൽ എക്സസൈസ് ഒത്തിരി വരുന്നുണ്ട്. കുറേ കാലം ഈ ഒരു വൈബിൽ പോവട്ടെ. നിന്റെ സംസാരം കേൾക്കണം, കാരണം നീ എപ്പോഴും മസിൽ പിടിച്ചു കൊണ്ടിരിക്കുന്ന ആളല്ലേ, നിനക്കൊന്നും സംസാരിക്കാനൊന്നുമില്ലേ. ബോഡിയുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ ആളുകൾക്ക് കൊടുക്കുന്ന ഒരു അവയർനെസ് ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. സമപ്രായക്കാരായി 60 വയസ്സ് മുന്നിട്ട് ഞങ്ങളുടെ മിനിച്ചു കുട്ടി ചേച്ചിയും സമപ്രായക്കാരായി അല്ലേ. ചേച്ചി ഫുൾ ഓൺ ഫുൾ പവർ എന്നുണ്ട്, സെറ്റ് അല്ലേ. അടുത്തത് സൈനിങ് ഓഫ് ആണ്. സൈനിങ് ഓഫ് സൈനിങ് ഓഫ് തിരിച്ചു നോ. സൈനിങ് ഓഫ് എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണോ അല്ലേ. സൈനിങ് ഓഫിന് വരെ പേടിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അധികം വൈകിപ്പിക്കുന്നില്ല. അപ്പൊ ആരോഗ്യപരമായിട്ട് ജീവിക്കാൻ വേണ്ടിട്ട് ഇറങ്ങി പുറപ്പെട്ട ഞങ്ങളുടെ കൂട്ടുകാരാണ് ഈ കാണുന്ന എല്ലാവരും. അപ്പൊ എല്ലാവരോടും എല്ലാവരും ഹായ് പറഞ്ഞ ആരോഗ്യപരമായിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ അല്ലേ. സൈനിങ് ഓഫ് സെൽവസ് ആപ്പിയൻ.